वेणुगोपाल जी, एपी अनिल कुमार जी, केसी मोहम्मद जी, के अजमल जी, शैजल एडपटा जी, श्रीमती रुक्मिणी जी, श्रीमती सौदमिनी जी, एपी पुनी जी, सलाम मोयक्कल जी, वाक तंगल जी, अनिल एम आर द प्रिंसिपल, श्रीमती गौरी द हेडमिस्ट्रेस, श्रीमती फातिमा जोरा द प्रिंसिपल, वहीद कलतिंगल एंड माय डियर स्टूडेंट्स, थैंक यू फॉर इनवाइटिंग मी हियर टुडे. വിശിഷ്ടാതികളായ എ പി അനിൽകുമാർജി, കെ സി വേണുഗോപാലൻ സർ, കെ ടി അജ്മൽ സർ, ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളായ എല്ലാവരെയും, മാത്രമല്ല എന്നെ സ്വീകരിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അധ്യാപകരോടും ഞാൻ വളരെയധികം നന്ദി അറിയിക്കുന്നു. I'm delighted to inaugurate the classroom building and school gate constructed under the Legislative Assembly Constituency Asset Development Fund Scheme. Legislative Assembly ninnu fund cheyda schoolinte mun kavadavo ivide tarkkalidan poguna VHSC kavado ulghanam cheyanaanu njan ivide ettittullathu. And I thank Shri Anil Kumar ji, the MLA, for the help he has given and the money he has donated. Njan valare adhigam santoshathodu koodi AP Anil Kumar sir neyum അദ്ദേഹം ഈ സ്കൂളിനായി നൽകുന്ന ധനസഹായത്തെയും മറ്റും വളരെയധികം സന്തോഷത്തോടെ കാണുന്നു. It's always a pleasure for me to come and speak to our students because they are the future of the country, and it makes me particularly happy when I'm going to speak to young girls who are going to play a huge role in the future. ഇന്ത്യയുടെ ഭാവി വാഗ്ദാനങ്ങളായ പുതുതലമുറയെ നേരിൽ കാണാനും അവരോട് സംസാരിക്കാനും ഞാൻ വളരെയധികം സന്തോഷവാനാണ്. കാരണം നമ്മുടെ ഭാരതത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കുന്ന പെൺകരുത്തിന്റെ മുന്നിൽ സംസാരിക്കുക എന്നത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. And I also realize, ഞാൻ മനസ്സിലാക്കുന്നു, that you are going through a very unique time. നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും വ്യത്യസ്തമായ സമയത്തിലൂടെയാണ്. I was thinking, ഞാൻ ചിന്തിക്കുകയാണ്, if I was small and I was a student, ഞാൻ and the pandemic came, ഞാൻ കുട്ടിയായിരുന്നെങ്കിൽ, ഞാൻ ഒരു വിദ്യാർത്ഥിയായിരുന്നെങ്കിൽ, ഇവിടെ ഈ മഹാമാരി ഉണ്ടായിരുന്നെങ്കിൽ, it would be very difficult because the schools would be closed. വളരെ അധികം ബുദ്ധിമുട്ടാവും, കാരണം സ്കൂളുകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. But I would also be happy that the schools were closed. പക്ഷേ സ്കൂളുകൾ അടഞ്ഞതിൽ ഞാൻ വളരെ അധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. So there is an opportunity. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഒരു അവസരമാണ്. And there is a disadvantage. There is അവിടെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. And that is, അതാണ്, let me okay, it's difficult. It's a difficult job. No, tell them it's a difficult job that you're doing. I'm doing a difficult job now, translate. ഞാനൊരു ബുദ്ധിമുട്ടിയ കാര്യമാണ് ചെയ്തത്. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ ഒരു പൊളിറ്റിക്കൽ ലീഡറിന്റെ അടുത്ത് നിൽക്കുക എന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടുന്ന കാര്യമാണ്. ഒരുപാട് വയസ്സായ ആളുകളും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, പൊരുതുന്നുണ്ട്. So anyway, you will find that in your life situations will give you an opportunity and a disadvantage at the same time. നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരേ സമയം സന്തോഷവും അതുപോലെ ബുദ്ധിമുട്ടും നൽകുന്നുണ്ട്. And your job is to try and take advantage of the situation. ആ അവസ്ഥയുടെ അല്ലെങ്കിൽ ആ സംഭവത്തിൽ നിന്നും നല്ലത് മാത്രം തിരഞ്ഞെടുക്കുക എന്നതാണ് നിങ്ങളുടെ കടമ. Even if the situation looks bad, maybe like a pandemic where millions of people are hurt, people are dying, you have to try and see how can we make the best of the situation. Adu oru mahamari pole aalukaleyum mattum buddhimuttikunna onnanengil polum adil ninnu nalladine mathram ningal theranjedukkuka. And in my life I have learned some lessons about how to take advantage of difficult situations. Njan ende jeevithathil ninnum ingane buddhimuttiya karyangal undaavumbol adil
ഉള്ളതിനെ മാത്രം തിരഞ്ഞെടുത്ത് ശീലിച്ചിട്ടുണ്ട് സോ ഐ വാണ്ട് ടു ടെൽ യു വാട്ട് ഐ തിങ്ക് ഹെൽപ്സ് ടേക്ക് അഡ്വാൻറ്റേജ് ഓഫ് ഡിഫിക്കൾട്ട് സിറ്റുവേഷൻ അതുകൊണ്ട് ഞാൻ ചിന്തിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും ഒരു സിറ്റുവേഷനിൽ ഒരു അവസ്ഥയിൽ നിന്ന് നല്ലതിനെ മാത്രം തിരഞ്ഞെടുക്കണം എന്നാണ് നൗ ഇഫ് യു തിങ്ക് അബൌട്ട് ദ പാൻഡെമിക് ദ ഹോൾ വേൾഡ് ഹാസ് ബീൻ ഫോഴ്സ് ടു ചേഞ്ച് ഇറ്റ് ബിഹേവിയർ ഈ ലോകത്തിലെ ഈ ലോകം മുഴുവൻ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ മഹാമാരി നമ്മുടെ ഒരു മാറ്റത്തിന് അനിവാര്യത സൃഷ്ടിക്കുന്നുണ്ട് ഐ ഹാവ് ടു വെയർ എ മാസ്ക് എനിക്ക് ഒരു മാസ്ക് ധരിക്കേണ്ട ആവശ്യമുണ്ട് ദിസ് മാസ്ക് ഈസ് എ ബിഗ് പ്രോബ്ലം ഫോർ എ പൊളിറ്റീഷ്യൻ പൊളിറ്റീഷ്യൻസ് രാഷ്ട്രീയക്കാർക്ക് ഈ മാസ്ക് വളരെ വലിയൊരു പ്രശ്നമാണ് യു വിൽ വണ്ടർ വൈ ഈസ് ദിസ് മാസ്ക് ബിഗ് പ്രോബ്ലം ഫോർ എ പൊളിറ്റീഷ്യൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്തുകൊണ്ടാണ് ഈ മാസ്ക് രാഷ്ട്രീയക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാവുന്നു എന്നത് ഐ റിയലൈസ്ഡ് ഓൺലി ആഫ്റ്റർ ഐ സ്റ്റാർട്ടഡ് വെയറിംഗ് ഇറ്റ് ഞാൻ ഇത് മനസ്സിലാക്കിയത് ഇത് ധരിക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് മോസ്റ്റ് ഓഫ് മൈ കമ്മ്യൂണിക്കേഷൻ ഈസ് വിത്ത് സ്മൈൽസ് എന്റെ അധികവും എന്റെ സംസാരം പുഞ്ചിരിയിലൂടെയാണ് ഐ സ്മൈൽ അറ്റ് എ പേഴ്സൺ ദ പേഴ്സൺ സ്മൈൽസ് ബാക്ക് ഞാൻ അവളോട് പുഞ്ചിരിച്ചാൽ അയാൾ എന്നോട് തിരിച്ചും പുഞ്ചിരിക്കും സോ ദാറ്റ് ഈസ് ഹൗ ഐ കമ്മ്യൂണിക്കേറ്റ് ഞാൻ അങ്ങനെയാണ് ഒരാളോടുമായി സംവദിക്കുന്നത് സഡൻലി ഐ കാനോട്ട് സ്മൈൽ ആൻഡ് ദ പേഴ്സൺ കാനോട്ട് സ്മൈൽ ബാക്ക് പെട്ടെന്ന് ഈ മഹാമാരി കാരണം എനിക്ക് ഒരാളോട് ചിരിക്കാൻ കഴിയുന്നില്ല തിരിച്ച് ചിരിക്കുന്നത് കാണാനും കഴിയുന്നില്ല സോ ഐ എം സ്മൈലിംഗ് ഇൻസൈഡ് ദ മാസ്ക് ആൻഡ് ദ അദർ പേഴ്സൺ ഈസ് സ്മൈലിംഗ് ഇൻസൈഡ് ദ മാസ്ക് ഹീ ഡസ് നോട്ട് നോ ദാറ്റ് ഐ എം സ്മൈലിംഗ് ആൻഡ് ഐ ഡു നോട്ട് നോ ദാറ്റ് ഹീ ഈസ് സ്മൈലിംഗ് ചിലപ്പോൾ ഞാൻ മാസ്കിന്റെ ഉള്ളിൽ നിന്ന് ചിരിക്കും പക്ഷേ ബാക്കിയുള്ളവർക്ക് മനസ്സിലായില്ല ഞാൻ പുഞ്ചിരിക്കുകയാണെന്ന് അതുപോലെ തന്നെ ബാക്കിയുള്ളവർ മാസ്കിന്റെ ഉള്ളിൽ നിന്ന് പുഞ്ചിരിക്കും പക്ഷെ എനിക്ക് മനസ്സിലാവില്ല അവർ പുഞ്ചിരിക്കുന്നുണ്ടെന്ന് ദെൻ ബിഫോർ ഐ ടേക്ക് ഓഫ് ദ മാസ്ക് ഞാൻ മാസ്ക് എടുക്കുന്നതിന് മുൻപ് I'm thinking to myself I'm meeting my mother naan swayam chindikkuyane so I have to be careful that I don't go without the mask naan ende ammaye kurichu chindikkunu adukondu naan mask idade porattu povarilla at the same time I got to say but I'm going to my people so I have to have no mask naan ore sthalangalil pokumbol enikku ende aalukalude surakshithatham valare valudana adukondu naan mask dharikkendi irikkunu and I'm sure in this way all of you have been affected by the pandemic maybe the children cannot go and play maybe the parents are scared about the children but I don't think there is anybody in this planet any human being in this planet who is not affected by the pandemic in different ways ഞാൻ ചിന്തിക്കുകയാണ് ഈ മഹാമാരി ഓരോരുത്തരെയും ബാധിച്ചിരിക്കുന്നു കുട്ടികൾക്ക് കളിക്കാൻ പോകാൻ പറ്റുന്നില്ല മാതാപിതാക്കൾ അവരെ പുറത്തു വിടുന്നതിൽ നിന്നും വ്യാകുലരായിരിക്കുന്നു ആയതിനാൽ ഈ മഹാമാരി ഈ പ്ലാനറ്റിലുള്ള എല്ലാവരെയും ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് Now as a species as human beings we tend to believe that we are very powerful ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ എല്ലാവരും വളരെ അധികം ശക്തരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു Sometimes many of us believe that we know everything we have all the answers ചിലപ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് വേണ്ടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു In school you are punished if you don't know the answer നമുക്ക് സ്കൂളിൽ ഒരു ഉത്തരം അറിയില്ലെങ്കിൽ നമ്മൾ പണിഷ് ചെയ്യേണ്ടിയിരിക്കും പണിഷ് ചെയ്യുന്നു So the training is that you have to know the answer it's important to know the answer adu nammale parishilikkunnathu nammal uttaram parayan vendittaanu but if we ask the question all these human beings billions of human beings have been disturbed have been brought to their knees what is it that brought the human beings to their knees അവരോട് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഓരോ മനുഷ്യരും വ്യകുലി വിളിക്കുന്നു ഓരോരുത്തരും പേടിക്കുന്നുണ്ട് Then you suddenly find out that the virus has come from a bat. അതേപോലെ തന്നെയാണ് നമ്മളെ പിന്നിൽ നിന്നും ഒരു വൈറസ് വന്നത് ഒരു മഹാമാരിക്ക് നമ്മൾ വിധേയമായത് So one bat sitting in China has created havoc for millions and millions and millions of people. ചൈനയിൽ നിന്നുള്ള ഒരു വൈറസ് ഈ ലോകത്തുള്ള കോടാനുകോടി ആളുകളെ ബാധിച്ചിരിക്കുന്നു And if we look at the virus itself it is tiny nammal virusine nokkiyaanengil thane aadyam adu cheriya virus aayirunnu tiny virus is killing human beings destroying millions and millions of lives ee virus ithrayum cheriya anu aayittulla virus thaneyanu kodana kodi aalukale nashippikkunnathum avale illaathakkunnathum so it is important to understand the nature of power adonde idil ninnam endanu manasilakkeyanade oru shaktiyude prakrutham endanannana adu cherudana valudana ennadalla it is important to understand the nature of knowledge nature of knowledge understand
okay nammal manasilakkunnathinte prakrithamanu ariyanathu you might think that you are powerful in one situation but suddenly you might realize that you have നിങ്ങൾ ഓരോ അവസരങ്ങളെ കടന്നു പോകുമ്പോഴും നിങ്ങൾ നല്ലതല്ല എന്ന് കാണുന്നു പക്ഷേ നിങ്ങൾ ഓരോ അവസ്ഥ വരുന്ന സമയത്താണ് അത് എത്രത്തോളം ശക്തമുള്ളതാണെന്ന് മനസ്സിലാക്കുന്നത് and you might think you have no power and suddenly you might have a lot of power നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾക്ക് ഒരു കഴിവുമില്ല എന്ന് പക്ഷേ പെട്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ടെന്ന് so everything is constantly changing അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നതാണ് and that is why the single most important thing that you can do as youngsters is young people is have humility nammale polulla enne polulla ningal ellavarum cheyyanade cheriya bhavi talamuraya yuva talamura cheyyanade ningalil ella humility undavuga ennadana if you say that you understand everything you're closing the doors to knowledge ningal ningalke ellam ariya ennu bhavikkuyanengil ningal arivilekkulla vidhyayilekkulla vaadilgal kotti adakkukayanu if you say that person doesn't know anything or this person doesn't know anything or that person doesn't understand anything and I understand everything you're closing the doors around yourself avadeyulla orakkonum arilla ivadeyulla orakkonum arilla ennu ningal parayunnayanengil ningal swayam arivilekkulla vaadilgal kotti adakkukayanu and as youngsters you should open the doors around you ningal ningalku chuttumulla vaadilgal thurakkendathundu if you're humble ningal wait നിങ്ങൾ വിനയമുള്ളവരാണെങ്കിൽ if you are humble you will listen to everybody നിങ്ങൾ വിനയമുള്ളവരാണെങ്കിൽ നിങ്ങൾ ചുറ്റുള്ളവരെയും കാണുന്നു you will take what is good from everybody നിങ്ങൾ എല്ലാവരെയും സസൂക്ഷ്മം നിരീക്ഷിച്ച് അവർക്ക് നല്ലത് ചെയ്യുന്നു you will avoid what is bad നിങ്ങൾ ചീത്തതിനെ ഒഴിവാക്കുന്നു so my central message to you അതുകൊണ്ട് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളോടുള്ള മെസ്സേജ് എന്തെന്നാൽ സന്ദേശം എന്തെന്നാൽ is be humble വിനയമുള്ളവരാവുക and from humility automatically comes respect vinayamullavarai thennal namukku ariyada thene respect kittum the moment I am humble oral perum vinayar avunnathin anusarichu what I am saying is that the other person is exactly like me ningal baakiyullavaru nammale pole aavunu I understand certain things he also understands certain things she understands certain things എനിക്കൊരു കാര്യം മനസ്സിലാവുന്നു അത് തന്നെ അവൾക്കും അവനും മനസ്സിലാവുന്നു and the moment you accept that you both understand certain things you have to treat that person with respect നിങ്ങൾ എനിക്കും അവനും ഒരുപോലെയാണ് മനസ്സിലാക്കുന്നതെന്ന് അറിഞ്ഞാൽ നിങ്ങൾ എല്ലാവരെയും ഒരുപോലെ തുല്യരായി കാണേണ്ടതാണ് so my message to you is humility and respect of those around you അതുകൊണ്ട് എൻ്റെ സന്ദേശം എന്നതാണ് നിങ്ങൾ ചുറ്റിലുള്ളവരെയും വിനയത്തോടു കൂടിയും ആദരവോടു കൂടിയും കാണേണ്ടതുണ്ട് those who might seem weaker than you നിങ്ങൾ നിങ്ങളുടെ കാര്യം താഴ്ന്നവരാണെന്ന് കാണുന്നവരെ that is wisdom അതാണ് that's wisdom that is wisdom അതാണ് wisdom now finally one message for the young ladies അതുകൊണ്ട് ഭാവി തലമുറയുടെ പെൺകരുത്തുകളോട് അവസാനമായി ഞാൻ ഒരു സന്ദേശം കൂടി നൽകുകയാണ് and I tell this to my little niece ഞാൻ എൻ്റെ ചെറിയ കുട്ടികളോട് പറയുകയാണ് the most important thing for you is independence നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു കാര്യം സ്വാതന്ത്ര്യമാണ് that you are not dependent on anybody നിങ്ങൾ ആരെയും ആശ്രയിക്കേണ്ടതില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം you have to be able to thrive survive on your own നിങ്ങൾ സ്വയം പര്യാപ്തമാവുക നിങ്ങൾ സ്വയം ശ്രമിക്കുക അത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം that will include financial independence അതിൽ സാമ്പത്തിക ഇൻഡിപെൻഡൻസ് ഉൾക്കൊള്ളുന്നു സൈക്കോളജിക്കൽ ഇൻഡിപെൻഡൻസ് മാനസികമായ സ്വാതന്ത്ര്യം ഉൾക്കൊള്ളുന്നു ഓൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഇൻഡിപെൻഡൻസ് ഒരുപാട് വ്യത്യസ്തങ്ങളായ സ്വാതന്ത്ര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നു സോ യു ഹാവ് ടു വർക്ക് സ്ലൈറ്റ്ലി ഹാർഡർ ദാൻ ദി ബോയ്സ് നിങ്ങൾ ആൺകുട്ടികളെക്കാളേറെ വളരെ ശക്തമായി പൊരുതേണ്ടതുണ്ട് ബിക്കോസ് സൊസൈറ്റി അസ്യൂംസ് ദാറ്റ് ബോയ്സ് വിൽ ബി ഇൻഡിപെൻഡൻസ് കാരണം സമൂഹം കരുതുന്നത് ആൺകുട്ടികൾക്ക് മാത്രമേ സ്വതന്ത്രരാവാൻ പറ്റൂ എന്നതാണ് but society does not like women to be independent സമൂഹത്തിന് സ്ത്രീകൾ സ്വതന്ത്രരാവുന്നത് ഇഷ്ടമല്ല society likes that women do not get the same benefits that men do naturally this just happens
പ്രകൃതിപരമായി നമ്മൾ ചുറ്റും നോക്കിയാൽ സമൂഹത്തിൽ ആണുങ്ങളുടെ അത്ര അല്ലെങ്കിൽ പുരുഷന്മാരുടെ അത്ര സ്ത്രീകൾ സ്വതന്ത്രരാവുന്നത് ഇഷ്ടമല്ല. So that is why you have a dual responsibility. You have a responsibility to become independent and you also have a responsibility to help your sisters who are struggling to become independent. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും കടമയാണ് സ്വയം സ്വതന്ത്രരാവുക, സ്വയം സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക എന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അനിയത്തി കുട്ടികളെയും സ്വതന്ത്രരായി നിൽക്കാൻ താല്പര്യമുള്ള അതിനു വേണ്ടി പൊരുതുന്ന നിങ്ങളുടെ അനിയത്തി കുട്ടികളെയും നിങ്ങൾ സഹായിക്കുക എന്നത് നിങ്ങളുടെ കടമയാണ്. And always, as I said, with humility and with respect, never with anger or with hatred. ആരെയും വെറുക്കാതെ, ആരെയും വെറുപ്പിക്കാതെ വിനയത്തോടു കൂടി ബാക്കിയുള്ളവരെ ബഹുമാനിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. And now finally I'd like to conclude by telling you a little bit about what is going on in the world. ഇപ്പോൾ അവസാനമായി ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്താൻ ആഗ്രഹിക്കുന്നു. Until the pandemic we were in a particular type of system. ഈ മഹാമാരി വരെ നമ്മൾ എല്ലാവരും വേറെ ഒരു അവസ്ഥയിലാണ് ജീവിച്ചു പോകുന്നത്. Globalization was giving us many gifts. Globalization namukku oru aagolavalkaranam namukku oru paad sammanangal nelgiyittundu. People traveling, understanding new things, going to new places, telephones, televisions, all these gifts that will come. Aagolavalkaranam moolam oro aalukalkku vithyasa rajyangalil povan kayinu, vithyasa sthalangal kiyadakkan kayinu, oru paad arivugal shekarikkan kayinu. മാത്രമല്ല ടെലിഫോൺ മറ്റ് കമ്മ്യൂണിക്കേഷൻ ഉപാധികൾ മുഖാന്തരം ബാക്കിയുള്ളവരെ അറിയാനും നമുക്ക് സാധിക്കുന്നു. And now we suddenly realize that in addition to the gifts, globalization also creates problems. ഇങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ നൽകി ആഗോളവൽക്കരണം തന്നെയാണ് നമുക്ക് ഈ മഹാമാരിയെ സമ്മാനിച്ചത്. Pandemic is one such problem that has been created by globalization. ആഗോളവൽക്കരണം മൂലം ഉണ്ടായ ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഈ മഹാമാരി. You connected the entire world and suddenly one bat in China has given the disease to everybody. China ലോകത്തിന്റെ ഒരു ഭാഗത്തുള്ള ചൈനയിൽ നിന്നാണ് ഈ വൈറസ് പൊട്ടിപ്പുറപ്പെട്ട് അത് ഈ ലോകത്തിലെ എല്ലാ കോണിലും എത്തിയത്. Globalization is also causing a problem of inequality. മാത്രമല്ല ഈ ആഗോളവൽക്കരണം നമ്മളിൽ ഇനീക്വാലിറ്റിയും ഉണ്ടാക്കുന്നു. So some people are benefiting a lot, other people are benefiting very little. ചില ആളുകൾ അതിൽ നിന്ന് വളരെ അധികം മുതലെടുക്കുന്നു, പക്ഷേ ചില ആളുകൾക്ക് ഒന്നുമേ കിട്ടുന്നില്ല. But globalization is a fact, we cannot stop it, it is going to carry on. ആഗോളവൽക്കരണം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. So we are in a transition period, in a new era. നമ്മൾ ഒരു പുതിയ കാലഘട്ടത്തിലൂടെയാണ് ജീവിച്ചു പോകുന്നത്, പുതിയ ഒരു ട്രാൻസിഷൻ പീരീഡിലൂടെ. So you have a big challenge in front of you. അതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുന്നിൽ നിങ്ങൾക്ക് ഒരു വലിയ വെല്ലുവിളി ഉണ്ട്. You have to take advantage of globalization and reduce the dangers, the risks of globalization. ആഗോളവൽക്കരണത്തിന്റെ നല്ല ഭാഗം മാത്രം എടുത്തുകൊണ്ട് അതിന്റെ ചീത്ത വശങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. And I'm confident especially the girls will be successful in doing this. എനിക്ക് ആത്മവിശ്വാസമുണ്ട് പെൺകുട്ടികൾക്ക് അതിന് സാധിക്കുമെന്നത്. Finally, I'd like to finish by saying it makes me very proud to see so many young girls in such a wonderful institution and a lovely girl doing such an excellent job at translating. എനിക്ക് ഇത്രയും അധികം ചെറിയ കുട്ടികളോടും ഒരുപാട് പെൺകുട്ടികളോടും സംവദിക്കാനായതിൽ വളരെയധികം സന്തോഷമുണ്ട്. Without any mistakes. ഒരു തെറ്റുമില്ലാതെ ഒരു തെറ്റുമില്ലാതെ ട്രാൻസ്ലേറ്റ് ചെയ്തതിന് നന്ദി അറിയിക്കുന്നു. So thank you very much and all the best. എല്ലാവർക്കും ഒരായിരം ആശംസകൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.